ഹലോ ഗൈസ്, വെരും റേസി ഫാമിലി, ദിസ് ഈസ് യുവർ വിപിൻ. അങ്ങനെ 7 മണിക്ക് വരും എന്ന് പറഞ്ഞ് സർദാർ ട്രെയിലർ വീണ്ടും ആസ് യൂഷ്വൽ വൈകി ഇപ്പോൾ 8 മണിക്ക് വന്നിട്ടുണ്ട്. അതായത് 7 മണിക്ക് എന്ന് പറഞ്ഞ് ട്രെയിലർ ലോഞ്ച് ആയിരുന്നു, ഇപ്പോഴാണ് ആ ഒരു ട്രെയിലർ വരുന്നത്. സർദാർ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ടീസർ വന്നിട്ട് മുമ്പേ റിയാക്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കുക ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. സോ ഇപ്പോൾ വന്നിട്ട് സർദാറിൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ റിയാക്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് വെച്ചാൽ പ്ലേ ലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് നോക്കിയാൽ സർദാർ ടീസറും എല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ്, ട്രെയിലേഴ്സ്, ടീസേഴ്സ്, റിയാക്ഷൻസ് ഉണ്ട്, മൂവി റിവ്യൂസ് ഉണ്ട്, സോങ്സ് റിയാക്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ഉണ്ട്, കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു ലൈക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറക്കാതെ ആ സൂപ്പർ താങ്ക്സ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ ഇതുപോലത്തെ വീഡിയോസ് റിയാക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്, റിവ്യൂസും കാണാൻ വേണ്ടിയിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക ഗൈസ്. സോ ഇപ്പം എന്തെങ്കിലും വൈകിക്കണ്ട, നേരെ നമുക്ക് സർദാർ ട്രെയിലർ കണ്ടിട്ട് അതിനുശേഷം അതിനെപ്പറ്റി സംസാരിക്കാം. Sardar avlo easy alla pudichira mudiyadhu. He's a master of disguise. Inspector Vijay Prakash. Prachana irukku sonna kuda varamaata sir. Press irukku sonna kandippa vandruvan. Ama totta adella trending sir. நாலு பேருக்கு நல்லது பண்ணாலும் 40,000 பேருக்கு தெரியற மாதிரி பண்ணணும். He is the face of Tamil Nadu police. யூனிஃபார்மே போடல, நான் எப்படி உங்க போலீஸ்னு நம்புறது? நான் எதுக்கு நம்புறேன்? He is such a fipster. Fipster. உனக்கு பிடிக்குமா? பிடிக்காது. பிடிச்சிருந்தது. அவனை கட்டிக்க முடியாது. ஏதாவது புரியுதா? புரியல சார். ராஜாஜி பவன்ல இருந்து ஏதோ முக்கியமான ஃபைல் வந்து மிஸ்ஸிங்கா? அதுல பழைய ராணுவ ரகசியம் எல்லாம் இருக்கா? சிபிஐ ராணி எல்லாரும் துரத்திட்டு இருக்காங்க. அவங்களுக்கு முன்னாடி நீ பிடிச்சிட்ட, நீ தான் நேஷனல் ட்ரெண்டிங். இப்போ நான் ஒரு உண்மையை சொல்றேன். இன்டெலிஜென்ஸ் ஆபீசருக்கு மெடல் கிடையாது, அங்கீகாரம் கிடையாது. மிஷன் சக்சீட் ஆனா பாராட்டோ பரேடோ கிடையாது. ஆனா ஃபெயில் ஆச்சுன்னா எனக்கு தனியா ஒரு வேலைமை இல்லாம போச்சு. இந்த மாதிரி குட் மாம்ஸ் எல்லாம் அழவே கூடாது. Once a spy, always a spy. കൺഫ്യൂസ്ഡ് ആക്ച്വലി. ഫസ്റ്റ് ടീസർ കണ്ടപ്പോൾ ഓക്കെ, ഫുൾ ആൻഡ് ഫുൾ ത്രില്ലർ സ്പൈ മൂവി അങ്ങനെയാണ് കണ്ടത്. പക്ഷേ ട്രെയിലർ കാണുമ്പോൾ ഇറ്റ്സ് സംതിങ് ഡിഫറെൻ്റ്. അതായത് സ്പൈ മൂവി ഓക്കെ, ബട്ട് പോലീസ്, ഒരു പോലീസ് ഓഫീസർ നമ്മൾ നല്ലത് ചെയ്യുക, അവൻ ഇങ്ങനെ വരില്ല. പ്രസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവന് ഓ വരും. മീൻസ് നമ്മൾ 4 പേർക്ക് നല്ലത് ചെയ്താലും അത് 40,000 പേര് അറിയുന്ന പോലെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരാള്. സോ ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്, അതിനെ നീ കണ്ടുപിടിച്ചാൽ നീ നാഷണൽ ലെവൽ ഫേമസ് ആണെന്ന് ആ ഒരു ഇരികേറ്റ. ഈ ചതുരംഗ വേട്ടയിൽ പറയുന്ന പോലെ ഒരുത്തൻ കിട്ടേണ്ട ഏതാവും കിടക്കണമെന്ന് അവനോട് എന്താ സ്വന്തം കരുണ എതിർപ്പൊക്കെ കൂടാതെ അവനോട് ആശയെ തോന്നുന്നു. അങ്ങനൊരു ഡയലോഗ് പറയും. അതുപോലെ തന്നെയാണ് ഇതിൽ വന്നിട്ട് നിനക്കൊരു നാഷണൽ ലെവൽ നീ ട്രെൻഡിങ് ആവും, നീ ഇങ്ങനത്തെ ഒരു ഇത് കണ്ടുപിടിച്ചാന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇതിന് എന്ത്, പക്ഷെ അങ്ങനത്തെ ഒരാള് അവസാനം അത് മാറുകയാണോ, ഇനി സ്പൈ ആയിട്ട് മാറുകയാണോ, അതോ ഇങ്ങനത്തെ ഒരു ഡിസ്ഗൈസിൽ അവിടെ ഇരുന്നിട്ട് അതിനുശേഷം സർദാറായിട്ട് ഒരു സമയത്ത് ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നതാണോ? ഈ വിശ്വരൂപത്തിൽ പോലെ ആ ഒരു ടൈമില്ലേ വിശ്വരൂപത്തിൽ ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ ഒരു ട്രാൻസ്ഫോർമേഷനിൽ ഇതിൽ പ്രതീക്ഷിക്കാമോ എന്നൊരു ഡൗട്ട് ഒന്ന്.
വേറെ തോന്നിട്ട് ഇതുപോലെ ഇരുന്ന് ഫാമിലി പ്രോബ്ലംസ്. പക്ഷെ ഇതിൽ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, രാഷി ഖന്ന, ഇത് രജീഷ വിജയൻ, ലൈല, മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്. ഇത് എന്താണെന്ന് എനിക്ക് കോൺസെപ്റ്റ് മനസ്സിലാവുന്നില്ല. മൂന്ന് ആക്ട്രസ്, ആരുടെയാണ് കപ്പിൾ ഇവര്? ശരിക്ക് മൂന്ന് പേരും കാർത്തി തന്നെയാണോ? വേറെ വേറെ നാട്ടിൽ ഇങ്ങനെ പോയിട്ട് മീൻസ് ഒരു ലവ്, അല്ലെങ്കിൽ വേറെ വേറെ സ്റ്റേജസിൽ, മീൻസ് ചെറുപ്പത്തിൽ ഒരു സ്റ്റേജിൽ, അതിനുശേഷം മിഡിൽ ഏജിൽ, പിന്നെ വയസ്സായിട്ട്, വയസ്സായിട്ട് ആ ഒരു മറ്റേ ചെറുക്കനില്ലേ, മറ്റേ ഋത്വിക്കല്ലേ, ആ അവിടെ ഇരുന്നിട്ട് ഇവനെ പറയുന്നത് ഇപ്പൊ നമ്മ എന്നെ പണ്ട് പോകും, അടിച്ചതിനെ ഗതിച്ച് തൂക്കി പോയാ ഡയലോഗ് അടിച്ചിട്ട് അടിച്ച്, അതായത് കാണുമ്പോ കൈതി ഓർമ്മ വന്നു എനിക്ക് പെട്ടെന്ന്, ആ അടിച്ച ലോറിയിൽ പോകുന്ന സീന്. സോ അത് അൾട്ടിമേറ്റ്, അതായത് എടുത്തിരിക്കുന്ന വിധം സൂപ്പർ ആയിട്ടുണ്ട്. കഥ വന്ന് കൺഫ്യൂസ് ചെയ്തിരുന്നു ശരിക്ക്. ഇതൊരു സ്പൈ മൂവി എന്ന് പറഞ്ഞതിനെക്കാളും സ്പൈ മൂവി ഓക്കെ, ബട്ട് എന്താണ് അവിടെ? പക്ഷെ ആ ഫൈറ്റ് സീക്വൻസ്, ആ ഫൈറ്റ് സ്റ്റൈലും കാണിക്കുമ്പോ അതേ സ്റ്റൈലില് ചെറുപ്പവും വയസ്സായ സ്റ്റൈൽ, വയസ്സായ ആള് ഫൈറ്റ് ചെയ്യുന്ന സ്റ്റൈലും ഒരേപോലെ കാണിക്കുന്നുണ്ട്. സോ സെയിം ആൾ തന്നെയാണ്. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഡബിൾ റോൾ ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് ട്രെയിലർ കണ്ട ശേഷം ആ ഓട്ടി ഓടി ജസ്റ്റ് എന്ന് വെച്ചാൽ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആ ഒരു റെഡ് കളർ മെറൂൺ കളർ ഷർട്ടും ഇവിടെ ഒരു മുടി നീട്ടി വളച്ച ഒരാളും കൂടെ ഫൈറ്റ് ചെയ്യുന്ന സീക്വൻസ് ഞാൻ നിന്നിട്ട് ഫ്രെയിം ബൈ ഫ്രെയിം നോക്കി, രണ്ടുപേരും ഇനി അവർ തമ്മിലുള്ള ഫൈറ്റ് ആണോ? പക്ഷെ അല്ല, ഞാൻ നോക്കിയപ്പോ അതിലുള്ള ആള് വന്നിട്ട് ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ട് വേറെ ഏതോ ഒരാളാണ് മുടിയൊക്കെ വളർത്തിട്ട്. സോ അത് വേറെ ആരെങ്കിലും ആയിരിക്കും. ഇനി അതില് അറിയാതെ, ഇനി ശരിക്കും ഡ്യുവൽ റോൾ ആയിട്ട് അറിയാതെ ഇവർക്ക് സ്റ്റണ്ടപ്പ് അറിയാണ്ട് ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല സംഭവം. പക്ഷെ കണ്ടിടത്തോളം അവർ തമ്മിലുള്ള പറ്റില്ല, ഇയാൾ ഇവർ തന്നെയാണ്, ഒരേ ആൾ തന്നെയാണ് ഫുള്ളായിട്ട് ഇത്. പക്ഷെ അത് പറയുന്നുണ്ട് അങ്ങനെയൊന്നും സാധാരണയായിട്ട് പിടിക്കാൻ പറ്റില്ല സർദാറിനെ, ഈസ് എ മാസ്റ്റർ ഓഫ് ഡിസ്ഗൈസ്. സോ ഇതൊരു മുഖം, ഇങ്ങനത്തെ ഒരു പോലീസ് ഓഫീസറിന്റെ ഒരു റോള് ഒരു മുഖം മൂടി ആവാനാണ് കൂടുതൽ ചാൻസ്. സോ അങ്ങനെ ഒരു മുഖം മൂടി അണിഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു അടിപൊളി ട്രാൻസ്ഫർമേഷൻ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഇങ്ങനത്തെ ഒരു ഓഫീസർന്ന് ഇങ്ങനത്തെ ഒരാളാണെന്ന് പറയുന്ന രീതിയിലൊരു ഒരു ഒരു മൊമെന്റ് ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്തിരിക്കണം അതുപോലെ, എന്നാ സൂപ്പർ ആയിരിക്കും. സോ നിറയെ ഗെറ്റപ്സ് വരുന്നുണ്ട് ഇതില് കാർത്തി. അപ്പൊ എന്താണ്, ഏതാണ് ഈ റിലേഷൻസ് ഇവരുടെ തമ്മിലുള്ള, എന്താ പറയുക, ആക്ട്രസസ് തമ്മിലുള്ള റിലേഷൻഷിപ്സ് എന്താണെന്നുള്ളത് അറിയാൻ തന്നെ മണ്ടകായി സത്യം പറഞ്ഞാൽ, അതറിയില്ല. അതുപോലെ തന്നെ ഇവര് എന്താ പറയുക, നിറയെ ഗെറ്റപ്സ് വരുന്നുണ്ട്. ആ ഗെറ്റപ്സിനൊക്കെ ജസ്റ്റിഫിക്കേഷൻ കൊടുക്കുന്ന രീതിയിൽ സീൻ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നതാണ് അടുത്ത ചോദ്യം. ഇതൊക്കെ കാണണമെങ്കിൽ, അറിയണമെങ്കിൽ ദിവാലി ഒക്ടോബർ 21 റിലീസ് ആവും എന്തായാലും കണ്ട് അതിന് ശേഷം അതിനെപ്പറ്റി റിവ്യൂ പറയാം. ഒക്ടോബർ 21 എന്തൊക്കെ പടം റിലീസാവുന്ന, ഇത് തമിഴില് സർദാർ പ്രിൻസ്, പിന്നെ ഇവിടെ നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഇത് മോൺസ്റ്റർ ലാലടിന്റെ, പിന്നെ ഹോളിവുഡ് ദ ഡെയ്ൻ ദ റോക്ക് ജോൺസൺ ദ ബ്ലാക്ക് ആഡം, എന്തത്, ഏത് പടം പോയി ഞാൻ കാണുന്ന ആലോചിക്കുന്നത് ദൈവമേ. സോ ഗൈസ് നിങ്ങൾക്ക് വന്നിട്ട് എന്താണ് ഈ ട്രെയിലറിനെ കണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നി എന്നുള്ളത് മറക്കാണ്ട് കമന്റ് സെക്ഷൻ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ റിയാക്ഷൻ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് ആ സൂപ്പർ താങ്ക്സ് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് മറക്കാതെ ഫ്യൂച്ചറിൽ ഇതുപോലത്തെ റിയാക്ഷൻസ് റിവ്യൂസ് കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തുള്ള കാണുന്നവരെ.